തമിഴ്നാട്ടിലെ ബിരിയാണി എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇതാ ചിക്കൻ ബിരിയാണീൻ്റെ കൂടെ മുട്ട ഫ്രീ. ഇതുവർ ഫ്രീ ആയിട്ട് തന്നു തന്നെയാണ് കേട്ടോ, അറിയാതെ വീണമൊന്നുമല്ല. നല്ല ഫ്രഷ് ആയിട്ടുള്ളത് ചിക്കൻ. തമിഴ്നാട്ടിലെ ബിരിയാണി കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചിക്കനും റൈസും ഒരു കഷ്ണം എഗ്ഗും കൂടിയിട്ട് പിടിക്കാം. അതിനോട് നല്ല ചൂടാട്ടോ, അതായത് കഴിക്കാൻ പറ്റുന്ന അത്ര ചൂടേ ഉള്ളൂ. ഒരു പ്രത്യേക എരിവും കാണും ഇവിടുത്തെ ബിരിയാണി. അപ്പോൾ ഇതിനു മുന്നേ കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞവർ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും.